ഇനി ആവേശകരമായ ത്രികോണ പോരാട്ടം നടക്കുന്ന കോന്നിയിലേക്കാണ്. കോന്നിയിലേക്ക് വരുമ്പോൾ ഏറ്റവും ഒടുവിലത്തെ ചർച്ച, ഏറ്റവും ഒടുവിലത്തെ സോഷ്യൽ മീഡിയ വിവാദം ഹാൻസ് വിവാദമാണ്. കെ സുരേന്ദ്രൻ ശബരിമലയുടെ അകത്ത് വെച്ച് അല്ലെങ്കിൽ ശബരിമലയുടെ പരിസരത്ത് വെച്ച് ഹാൻസ് വെച്ചു എന്ന വിവാദമാണ് ഏറ്റവും ഒടുവിൽ പുകഞ്ഞുകൊണ്ടിരിക്കുന്നത്, സോഷ്യൽ മീഡിയയിൽ വലിയ തരംഗമായിക്കൊണ്ടിരിക്കുന്നത്. ഹാൻസ് സുരേന്ദ്രൻ നടിച്ചാൽ തന്നെ ആ ദൃശ്യങ്ങൾ കിട്ടുന്ന തരത്തിൽ യൂട്യൂബിലൊക്കെ അത് സുലഭമായി ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഉള്ളി സുരയ്ക്ക് ശേഷം, ഉള്ളി സുര എന്ന പേരിന് ശേഷം ഹാൻസ് സുരയിലേക്ക് കെ സുരേന്ദ്രൻ എത്തുന്ന ഒരു സാഹചര്യത്തിൽ കൂടിയാണ് അവിടെ തെരഞ്ഞെടുപ്പ് നടക്കുന്നത് എന്നത് ശ്രദ്ധേയമാണ്. പക്ഷേ അവിടെ ഏറ്റവും വാശിയേറിയ തെരഞ്ഞെടുപ്പ് നടക്കുന്നു എന്നതാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം. ഇഞ്ചോടിഞ്ച് പോരാട്ടം, ഒരു ഫോട്ടോ ഫിനിഷിലേക്ക് കോന്നി തെരഞ്ഞെടുപ്പ് മാറുന്നു എന്ന സൂചനകളാണ് നമുക്ക് അവിടെ നിന്ന് ലഭിക്കുന്നത്. കോന്നിയുടെ സമീപകാല രാഷ്ട്രീയം പരിശോധിക്കുമ്പോൾ അത് കോൺഗ്രസ് അടിയുറച്ച ഒരു കോൺഗ്രസ് മണ്ഡലമായി കഴിഞ്ഞ 23 വർഷമായി കോൺഗ്രസ് കൈവശം വെച്ചിരിക്കുന്നു. അടൂർ പ്രകാശിൻ്റെ സ്വന്തം മണ്ഡലം, അടൂർ പ്രകാശ് അശ്വമേധമാടുന്ന മണ്ഡലം എന്നൊക്കെ നമുക്ക് കോന്നി മണ്ഡലത്തെ വിശേഷിപ്പിക്കാം. 1996 കന്നിയംഗത്തിൽ കെ കരുണാകരൻ്റെ വിശ്വസ്തനായിരുന്ന, കെ കരുണാകരൻ്റെ പ്രിയപ്പെട്ടവനായിരുന്ന അടൂർ പ്രകാശ് കോന്നി മണ്ഡലത്തിലേക്ക് വരുന്നത്. സിറ്റിംഗ് എം എൽ എ ആയിരുന്ന പത്മകുമാറിനെ 806 വോട്ടുകൾക്കാണ് അന്ന് അടൂർ പ്രകാശ് തോൽപ്പിക്കുന്നത്. പിന്നെ 2001, 2006, 2011, 2016 ഇങ്ങനെ തുടർച്ചയായ 5 തെരഞ്ഞെടുപ്പുകളിൽ അടൂർ പ്രകാശ് വിജയിച്ച് തുടർച്ചയായി വിജയിച്ച മണ്ഡലമാണ് കോന്നി. 2016 ആകുമ്പോൾ അവിടെ അടൂർ പ്രകാശിൻ്റെ ഭൂരിപക്ഷം 20,748 വോട്ടുകളായിരുന്നു. ആ തരത്തിൽ UDFന് വിശ്വസിക്കാവുന്ന ഒരു മണ്ഡലം എന്ന് കോന്നിയെ വിശേഷിപ്പിക്കുന്നു. പക്ഷേ ഇക്കുറി സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് തന്നെ റോബിൻ പീറ്റർ എന്ന അടൂർ പ്രകാശിൻ്റെ വിശ്വസ്തന് സ്ഥാനാർത്ഥിത്വം നിഷേധിക്കുന്നത് മുതൽ ഇങ്ങോട്ട് തുടങ്ങുന്ന പ്രശ്നങ്ങൾ അവിടെയുണ്ട്. അടൂർ പ്രകാശ് പ്രചാരണ രംഗത്ത് നിന്ന് വിട്ടുനിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അത്തരത്തിൽ പ്രചാരണ രംഗത്ത് തന്നെ പ്രതിഫലിച്ച നിരവധി ഘടകങ്ങളുണ്ട്. അവിടെ LDFഉം UDFഉം ഒരുപോലെ, BJPയും ഒരുപോലെ ഇഞ്ചോടിഞ്ച് പ്രചാരണം നടത്തി, ഏറ്റവും പ്രമുഖരായ നേതാക്കൾ തമ്പടിച്ച് പ്രചാരണം നടത്തിയ ഒരു ഇടം കൂടിയാണ്. കോൺഗ്രസിൻ്റെ പ്രമുഖ നേതാക്കളെല്ലാം, എ കെ ആന്റണി, ഉമ്മൻചാണ്ടി അടക്കമുള്ള നേതാക്കൾ വന്നു. പിണറായി വിജയൻ മണ്ഡലത്തിൽ തമ്പടിച്ചു. അത്രയേറെ കോന്നി പിടിച്ചെടുക്കാൻ ഓരോ മുന്നണികളും ശ്രമിച്ചു. ശബരിമല വിഷയം ഏറ്റവും കൂടുതൽ കത്തുന്ന, ഏറ്റവും കൂടുതൽ ചർച്ചയാകുന്ന മണ്ഡലങ്ങളിൽ ഒന്നുകൂടിയാണ് കോന്നി എന്ന് പറയേണ്ടി വരും. ഈ കണക്കുകളൊക്കെ പറയുമ്പോൾ, ഈ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ടി വരുന്ന കാര്യം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ്, അതായത് കൃത്യം 6 മുമ്പ് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോന്നി മണ്ഡലത്തിൽ കെ സുരേന്ദ്രൻ്റെ പ്രകടനം എടുത്തു പറയേണ്ടി വരുന്നു, ശ്രദ്ധിക്കേണ്ടി വരുന്നു അങ്ങോട്ട്. അതായത് കഴിഞ്ഞ ഈ 6 മുൻപ് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആന്റോ ആന്റണി, വിജയിച്ച സ്ഥാനാർത്ഥിയായ ആന്റോ ആന്റണിക്ക് 49,667 വോട്ടുകൾ കോന്നി മണ്ഡലത്തിൽ നിന്ന് ലഭിച്ചപ്പോൾ, വീണ ജോർജിന് 46,946 വോട്ടുകൾ ലഭിച്ചപ്പോൾ, കെ സുരേന്ദ്രന് 46,506 വോട്ടുകൾ, മൂന്നാം സ്ഥാനത്താണെങ്കിൽ പോലും 3,000 വോട്ടുകൾ പോലും വ്യത്യാസമില്ല ആന്റോ ആന്റണിയും കെ സുരേന്ദ്രനും തമ്മിൽ ഈ മണ്ഡലത്തിൽ. ടോട്ടൽ മുഴുവൻ വോട്ടുകൾ കെ സുരേന്ദ്രൻ പത്തനംതിട്ടയിൽ മുഴുവൻ നേടിയ വോട്ടുകൾ 297,396 ആണ് എന്ന് നമ്മൾ ഓർത്തുവെക്കുന്നു. അതേസമയം തന്നെ സുരേന്ദ്രൻ കോന്നി മണ്ഡലത്തിൽ നിന്ന് മാത്രം 46,506 വോട്ടുകൾ നേടുന്നു. വീണ ജോർജുമായുള്ള വോട്ട് വ്യത്യാസം സുരേന്ദ്രന് 400 വോട്ടുകൾക്കകത്തു മാത്രമാണ്. ഇവിടെയാണ് കെ സുരേന്ദ്രൻ്റെ രാഷ്ട്രീയ സാധ്യത അത്തരത്തിൽ ചർച്ചയാകുന്നതും, കെ സുരേന്ദ്രൻ ഈ തെരഞ്ഞെടുപ്പിൽ വിജയിക്കാനുള്ള ഒരു സാധ്യത രാഷ്ട്രീയ ഉപശാലകളിൽ അത്തരം ചർച്ചകൾ പുരോഗമിക്കുന്നതും. തീർച്ചയായും NDA ക്യാമ്പ് അതിശക്തമായൊരു പ്രചാരണം തന്നെ അവിടെ കോന്നിയിൽ നടത്തി. പി മോഹൻ രാജ് കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ, UDF സ്ഥാനാർത്ഥിയെ അവിടെ മത്സരിക്കുന്നു. KU ജനീഷ് കുമാർ എന്ന യുവത്വത്തിൻ്റെ പ്രതീകം വലിയ പ്രതീക്ഷയോടെ മത്സരരംഗത്ത് ശക്തമായി തന്നെയുണ്ട്. പക്ഷേ കോന്നിയിലെ വോട്ടർമാരിൽ നിന്ന് ലഭിക്കുന്ന പ്രതികരണം, പോൾ ഡേയിൽ ലഭിച്ച പ്രതികരണം പ്രകാരം മാത്രമാണ് ഞങ്ങൾ ഈ അഭിപ്രായ പ്രകടനം അല്ലെങ്കിൽ ഈ ഫലം പ്രഖ്യാപിക്കുന്നത്. അത് പ്രകാരം, ഞങ്ങളുടെ സർവേ പ്രകാരം, ഞങ്ങൾക്ക് ലഭിച്ച പ്രതികരണങ്ങൾ പ്രകാരം കോന്നിയിൽ UDF സ്ഥാനാർത്ഥി പി മോഹൻരാജന് 31% വോട്ടുകളാണ് നേടാനാകുന്നത്. അതേസമയം LDF സ്ഥാനാർത്ഥി KU ജനീഷ് കുമാറിന് 34% വോട്ടുകൾ നേടാനാകും. NDA സ്ഥാനാർത്ഥി കെ സുരേന്ദ്രന് 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തിളക്കമാർന്ന പ്രകടനത്തിനും അപ്പുറം, ഏതായാലും അത്രയും വോട്ടുകൾ കെ സുരേന്ദ്രൻ്റെ പെട്ടിയിൽ ഭദ്രമായി ഉണ്ടല്ലോ, അതായത് 46,506 വോട്ടുകൾ ഭദ്രമായി പെട്ടിയിലുള്ള കെ സുരേന്ദ്രൻ 2019 ഈ നിർണായകമാകുന്ന നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ കോന്നിയിൽ നിന്ന് 35% വോട്ടുകൾ നേടി
ബി ജെ പിയുടെ രണ്ടാമത്തെ എം എൽ എ ആയി കേരളത്തിന്റെ നിയമസഭയിലേക്ക് വരുന്നു എന്നാണ് കോന്നി പ്രതികരിക്കുന്നത്. കോന്നിയിൽ നിന്നുള്ള ജനങ്ങൾ കെ സുരേന്ദ്രൻ എം എൽ എ ആയി കേരളത്തിന്റെ നിയമസഭയിലേക്ക് എത്തും എന്ന് ഉറപ്പിച്ചു പറയുന്നു പ്രവചിക്കുന്നു.